ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ക്യാരറ്റ്, മത്തൻ, പയർ, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, വഴുതനങ്ങ, പച്ചക്കായ്, മുരിങ്ങക്കായ്, തക്കാളി, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, കരിവേപ്പില, ഉണക്കമുളക്, സവാള, ചെറിയ ഉള്ളി, പിന്നെ പുളിനീര്, ആവശ്യത്തിന് പുളിനീരും ഞാൻ കുറച്ച് പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയാലോ. അപ്പം നമുക്ക് കുക്കറിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം പരിപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കറികളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളിനീര് ഒഴിച്ച് കൊടുക്കാം. പുളിനീര് ഒഴിച്ചിട്ട് ഇനി അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മുളകും പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണ് നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ തൊട്ട് 2 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മസാലപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇനി വെന്തതിന് ശേഷമാണ് ഞാൻ സാമ്പാർ പൊടി ഇടുന്നത്. അപ്പോൾ നമുക്കിത് ഒരു 2 വിസിൽ മതി. 2 വിസിലാകുമ്പോഴേക്കും ഇതെല്ലാം ഈ പച്ചക്കറികളൊക്കെ വേവും. അതിലേറെ വിസിലുമ്പോൾ ചെയ്താൽ പച്ചക്കറികളൊക്കെ വേവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ സാമ്പാർ 2 വിസിലൊക്കെ അടിച്ചു വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കിയാലോ. അതാ നമ്മുടെ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ഒന്നും ഉടഞ്ഞിട്ടില്ല, നല്ലതിൽ വെന്തിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ നോക്കുമ്പോൾ ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് പച്ചക്കറികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തൂമ്പിക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടാവട്ടെ. നമ്മൾ ചട്ടിക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടുകയാണ്. കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഉണക്കമുളക് ഇട്ടു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കിയിട്ട് മസാലക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കടുകും കരിവേപ്പിൻ്റെയും സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വറവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ സാമ്പാർ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.